بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له، ونشهد أن سيدنا ونبينا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي، وما توفيقي الا بالله عليه توكلت واليه انيب. فاعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولن ترى الله عنك اليهود ولا النصارى حتى تتبع ملتهم، قل إن هدى الله هو الهدى، ولئن اتبعت أهواءهم بعد الذي جاءك من العلم، ما لك من الله من ولي ولا نصير. صدق الله مولانا العظيم. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലായ്പ്പോഴും നമുക്ക് ഖൈറും ബറക്കത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹത്വങ്ങളെ അറിയേണ്ടതുപോലെ അറിയുവാനും ആ മഹത്വ ദിനങ്ങളിൽ ചെയ്യേണ്ടതൊക്കെ ചെയ്യേണ്ടതുപോലെ തന്നെ പരിപൂർണമായി ചെയ്യുവാനും അതിലൂടെ പടച്ച തമ്പുരാനെ തൃപ്തിപ്പെടുത്തിയും നബിതങ്ങളുടെ മാർഗം അവലംബിച്ചും സൽക്കർമ്മങ്ങളിൽ നിരതനായും ആഖിറത്തിൽ വിജയം കൈവരിക്കുവാനുള്ള മാർഗങ്ങൾ ഈ ദുനിയാവിൽ തന്നെ ചെയ്തു കൂട്ടി വയ്ക്കാൻ അല്ലാഹു നമുക്കും നാമുമായി കാലം ഇത്രയുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും നമ്മളുമായി രക്തബന്ധത്തിൽ, സൗഹൃദ ബന്ധത്തിൽ, സ്നേഹബന്ധത്തിൽ ഉൾപ്പെട്ടവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, ഒരു ദിനം ഒരു നന്മ ഇന്ന് 78-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ വിഷയം മുഹറം 9-10 എന്നുള്ളതാണ്. പറയേണ്ടതുപോലെ പറയാനും കേൾക്കേണ്ടതുപോലെ കേൾക്കാനും ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ട് പരിവർത്തനം വരുത്തി സൽക്കർമ്മങ്ങളിൽ നിരതനാവാനും അല്ലാഹു നമുക്കും നിങ്ങൾക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലതുകളെ മാത്രം പ്രത്യേകമായി പരിഗണിച്ചിട്ടുണ്ട്, അവകളെ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. അതിൻ്റെ മഹത്വങ്ങൾ ചിലത് വിശുദ്ധ ഖുർആനിലൂടെ, മറ്റ് ചിലത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിലൂടെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അത് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ
അതിലൂടെ ചെയ്യുന്ന അമലുകൾ കുറുക്കൊള്ളുകയും അത് അള്ളാഹു സ്വീകരിക്കുകയും അത് ചെയ്തവരെ പരിപൂർണമായി തൃപ്തിപ്പെടുകയും അവർക്ക് സ്വർഗീയ സോപാനത്തിൽ പ്രവേശനം നൽകുകയും ചെയ്യും. അതൊക്കെ പടച്ചവന്റെ തീരുമാനമാണ്. ആ ഹൈറുകൾ നന്മകൾ നമുക്ക് ചെയ്യാൻ പടച്ചവൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ച അതിനാവശ്യമായ ഇൽമുകൾ കേൾക്കേണ്ട ഭാഗത്തു നിന്ന് കേൾക്കാൻ അവസരമൊരുങ്ങും. ശ്രദ്ധിക്കേണ്ടതുപോലെ ശ്രദ്ധിക്കും. അതനുസരിച്ച് ഇബാദത്ത് ചെയ്യാൻ അമൽ ചെയ്യാൻ മാനസികമായി തയ്യാറാവും. അല്ലാഹു നമുക്കും നിങ്ങൾക്കുമൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നാം നിലകൊള്ളുന്നത് മഹനീയമായ ഒരു മാസത്തിലാണ്. അഥവാ ഈ മാസത്തിന്റെ പേരാണ് മുഹറം എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഷഹ്റുല്ലാഹിൽ മുഹറം. മുഹറം എന്നത് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിൻ്റെത് എന്ന് ചേർത്ത് അനവധി കാര്യങ്ങളിലൊന്നും പരിചയപ്പെടുത്തപ്പെട്ടിട്ടില്ല. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ സുപ്രധാനമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം. മുഹറം എന്നുള്ളത് അള്ളാഹുവിന്റെ മാസമാണെന്ന് നബിതങ്ങൾ പരിചയപ്പെടുത്തി. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുക എന്നുള്ളത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർദ്ദേശമല്ലാതെ ഒരു വാക്ക് നബിതങ്ങൾ ഉരിയാടുകയില്ല. അപ്പൊ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു എന്ന് നാം അറിഞ്ഞാൽ അത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെന്ന് ഉറപ്പിക്കേണ്ടി വരുന്നു. അതാണ് അതിന്റെ അറിവ്. അത് നാം മനസ്സിലാക്കണം. അപ്പൊ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളതും ഖുർആൻ എടുത്തു പറഞ്ഞതും അള്ളാഹുമായി ബന്ധപ്പെടുത്തി നന്നെ ചുരുക്കം കാര്യങ്ങളാണ്. അതിൽ പ്രധാനമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം. അതേപോലെ റജബിനെ കുറിച്ച് പറയുന്നുണ്ട്, റജബുൻ ഷഹ്റുല്ലാഹി വശഅബാനു ഷഹ്രി വറമളാനു ഷഹ്റു ഉമ്മത്തി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബ് അള്ളാഹുവിന്റെ മാസമാകുന്നു. അപ്പൊ റജബിനെ കുറിച്ചും മുഹറമിനെ കുറിച്ചും അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞു. വിശുദ്ധമായ കഅബാലയത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ വീട് എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ വീട്. അതേപോലെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ഒട്ടകത്തെ കുറിച്ച് പറയുന്നുണ്ട്, നാഖത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ഒട്ടകം. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ ഒട്ടകത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത്. അതേപോലെ അബ്ദുല്ലാഹ്, അള്ളാഹുവിന്റെ അടിമ എന്ന് അള്ളാഹു എടുത്തു പറഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. അപ്പോൾ ഇത്ര ഇങ്ങനെ വളരെ ചുരുക്കം ചില കാര്യങ്ങളെ മാത്രം അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുള്ളൂ. ആ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്, കഅബാലയം അള്ളാഹുവിന്റെ ഗേഹമാണ്, അതുകൊണ്ട് ബൈത്തുല്ലാ എന്ന് പറഞ്ഞു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് പ്രത്യക്ഷപ്പെട്ട ഒട്ടകം നാഖത്തുല്ലാ, അള്ളാഹുവിന്റെ ഒട്ടകമാണ്, അതുകൊണ്ട് ഖുർആൻ അതിനെ എടുത്തു പറഞ്ഞു. അതേപോലെ മഹാനായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഇഷ്ടത്തോഴനാണ്, ലോകം പടയ്ക്കാൻ കാരണക്കാരനാണ്, അതുകൊണ്ട് അബ്ദുല്ലാ എന്ന് നബി തങ്ങളെ കുറിച്ച് എടുത്തു പറഞ്ഞു, അള്ളാഹുവിന്റെ അടിമ എന്ന്. അതേപോലെ മുഹറം എന്നത് അള്ളാഹുവിന്റെ മാസമാണ്. ആ മുഹറമിനെ ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാണ് മുഹറം എന്ന് എടുത്തു പറഞ്ഞു. അതേപോലെ റജബിനെ കുറിച്ചും ആ രീതിയിൽ പറയപ്പെട്ടു. അതിന് കാരണമെന്താ? ഈ പറയപ്പെട്ടതൊക്കെ മുഖ്യമായ ചില കാര്യങ്ങളാ. ചരിത്രങ്ങളുമായിട്ട് ഇടപഴകിക്കിടക്കുന്ന അവിസ്മരണീയമായ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യപ്പെട്ട മാസമാണ് മുഹറം മാസം. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റമളാനിനു ശേഷം മറ്റേതെങ്കിലും മാസം നീ നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മുഹറം മാസത്തിൽ നിങ്ങൾ നോമ്പ് പിടിക്കുക. കാരണം അത് ഷഹ്റുല്ലാഹ്, അത് അള്ളാഹുവിന്റെ മാസമാണ്. ആ മാസത്തിൽ ഒരു കൂട്ടരുടെ തൗബ അള്ളാഹു കബൂൽ ചെയ്തിട്ടുണ്ട്. അനവധി നിരവധി പേരുടെ തൗബ പശ്ചാത്താപം പടച്ചവൻ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും ആ മുഹറം മാസത്തിന്റെ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നുവെങ്കിൽ, അതിൽ പ്രത്യേകമായി നിബിധങ്ങൾ എടുത്തു പറഞ്ഞ ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെയും തൗബകൾ പടച്ചവൻ കബൂലാക്കുമെന്ന് അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു.
സുഇല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അൻ സൗമി ആഷൂറാ മുഹറം, പത്തിന്റെ നോമ്പിനെ കുറിച്ച്. ആഷൂറാ എന്ന വാക്ക് അഷ്റ എന്നതിൽ നിന്നാണ്. അഷ്റ എന്ന് പറഞ്ഞത് പത്ത്, ആഷിർ എന്ന് പറഞ്ഞാൽ പത്താമത്തത്, ആഷൂറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ആ ദിവസത്തിൽ. സൗമു ആഷൂറ, അതെ, പത്താമത്തെ മുഹറം പത്തിന്റെ നോമ്പിനാണ് സാങ്കേതിക പണ്ഡിതന്മാർ ആഷൂറന്റെ നോമ്പ് എന്നെടുത്തു പറയുന്നത്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം പത്തിന്റെ നോമ്പിന്റെ പ്രത്യേകത നബിതങ്ങളോട് ചോദിച്ചപ്പോൾ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുകഫിറു സനത്തൽ മളിയ, കഴിഞ്ഞ ഒരാണ്ടിന്റെ ഒരു വർഷത്തിലെ എല്ലാ ചെറുപാപങ്ങളും പടച്ചവൻ പൊറുത്തു തരും. അല്ലാഹുവേ അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും പലവിധ തെറ്റുകൾ ചെയ്ത പാപിയാണ് ചോദിക്കുന്നത്. ഇത് കേൾക്കുന്നതും ചെറുതും വലുതുമായ തെറ്റുകൾ ചെയ്ത പാപികളായിരിക്കാം പടച്ചവനെ. ഇത് കേട്ടുകൊണ്ട് ആമീൻ പറയുമ്പോൾ, ഈ ദുആ കേട്ടുകൊണ്ട് ഈ ദുആ ചെയ്യുമ്പോഴും, ഇത് കേട്ടുകൊണ്ട് ആമീൻ പറയുമ്പോഴും, ആ മുഹറം പത്തിന്റെ നോമ്പെടുക്കുന്നതിലൂടെ അല്ലാഹുവേ അല്ലാഹുവേ നോമ്പെടുക്കുവാനും, ആ ദിവസത്തിൽ ഞങ്ങൾക്കല്ല കഴിഞ്ഞ ഒരു വർഷക്കാലത്തിൻ്റെതെന്നല്ല, ആയുസ് മുഴുവൻ ജീവിതത്തിൽ ചെയ്തുപോയ സകല തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പ് തരണേ അല്ലാ. സുമ്മിയ ബിഹി, ഈ ആഷൂറ എന്ന് പേര് വെക്കാൻ കാരണം, ലിഅന്നഹു ആഷിറു യൗമിൻ മിനൽ മുഹറമി, മുഹറമിന്റെ പത്താമത്തെ ദിവസം ആയതുകൊണ്ടാണ് ആഷൂറ എന്ന് പേര് വെക്കാൻ കാരണം. വഖീല, പറയപ്പെട്ടിരിക്കുന്നു, ലിഅന്നല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല, ഉക്രിമ ഫീഹി, ഈ മുഹറം പത്തിന്റെ ദിവസത്തിൽ അല്ലാഹു ബഹുമാനിച്ചു, അശറത്തൻ മിനൽ അംബിയാഇ ബിഅശരി കറാമാത്തിൻ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരിൽ പെട്ട പത്തു പേരെ പത്ത് മാന്യമായ കാര്യകാരണങ്ങൾ കൊണ്ട്, അമാനുഷികമായ കഴിവുകൾ കൊണ്ട് അവരെ പടച്ചവൻ ആദരിച്ചു, ബഹുമാനിച്ചു, പ്രത്യേകക്കാരാക്കി എന്നതുകൊണ്ടാണ് മുഹറം ആ പത്തിന്റെ ദിവസം ആഷൂറ എന്ന് പേര് വയ്ക്കാൻ കാരണമെന്ന് മഹത്തുക്കൾ പറയപ്പെടുകയാണ്. ആ ദിവസത്തിൽ ധാരാളം പ്രത്യേകതകൾ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തുകൾക്ക് പറഞ്ഞുകൊടുത്ത ചരിത്രം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഖാലൂ, സ്വഹാബത്തുകൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ലഖദ് ഫള്ളലല്ലാഹു യൗമ ആഷൂറ അലാ സായിരിൽ അയ്യാം, ഈ മുഹറം പത്തിന്റെ ദിവസത്തിന്റെ മഹത്വം അവിടുന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ, മറ്റെല്ലാ ദിവസത്തെക്കാളും ഈ മുഹറം പത്തിനാണ് ഏറ്റവും മഹത്വമുള്ളതെന്ന് ചിന്തിക്കുമല്ലോ നബിയെ. അങ്ങനെ തന്നെയാണോ നബിയെ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ സ്വഹാബ, മറ്റെല്ലാ ദിവസത്തെക്കാളും പരിഗണ്യമായ ചില പ്രത്യേകമായ കാര്യം കൊണ്ട് ഈ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അതെന്തൊക്കെയാണെന്നറിയുമോ? ഖലഖല്ലാഹു ഖലഖല്ലാഹു തആല അസ്സമാവാതി വൽ അർളീന യൗമ ആഷൂറാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെ പടച്ചതും ഭൂമികളെ പടച്ചതും അതിന്റെ പൂർത്തീകരണം എത്തിച്ചത് യൗമ ആഷൂറാ, ആഷൂറ എന്ന മുഹറം പത്തിന്റെ ദിവസത്തിലാ. وخلق الجبال പർവ്വതങ്ങളെ പടച്ചവൻ പടച്ചത് യൗമ ആഷൂറ മുഹറം പത്തിന്റെ ദിവസത്തില. വഖലഖൽ ബഹ്റ അല്ലാഹു സമുദ്രത്തെ സൃഷ്ടിച്ചത് യൗമ ആഷൂറ മുഹറം പത്തിന്റെ ദിവസത്തില. വഖലഖൽ ലൗഹ വൽ ഖലമ യൗമ ആഷൂറ ഖലമിനെയും ലൗഹിനെയും ഓരോ മനുഷ്യനും ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ കഴിക്കും, എന്തൊക്കെ പ്രവർത്തിക്കുമെന്ന് ആധികാരികമായി അടിസ്ഥാനപരമായ രീതിയിൽ പടച്ചവൻ എഴുതി വച്ചിരിക്കുന്ന ലഹും കലമുമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രമേറെ പറയേണ്ടതുണ്ട്, അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ലൗഹും കലമും പടച്ചവൻ പടച്ചതും യൗമ ആഷൂറ ആഷൂറ ഇന്റെ മുഹറം പത്തിന്റെ ദിവസത്തില. വഖലഖ ആദമ
അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദ്യ പിതാവ് ആദം നബിയെ പടച്ചവൻ, സൃഷ്ടിച്ച് പൂർത്തീകരിച്ചതും യൗമ ആഷൂറ മുഹറം പത്തിന്റെ ദിവസത്തില, വഖലഖ ഹവ്വാ യൗമ ആഷൂറ ആദം നബിയുടെ ഇടത്തെ മേലെ വാരിയല്ല് കൊണ്ട് ഹവ്വാ ബീവിയെ പടച്ചതും മുഹറം പത്തിന്റെ ദിവസത്തില, വഖലഖൽ ജന്നത പടച്ചവൻ സ്വർഗത്തെ പടച്ചതും, വഅദ്ഖലഹുൽ ജന്ന ആദം നബിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും യൗമ ആഷൂറ ആഷൂറയുടെ ദിവസത്തില. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും മുഹറം പത്തിന്റെ ദിവസത്തില, വനജാഹുല്ലാഹു വനജാഹുല്ലാഹു മിനന്നാർ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നംറൂദ് എന്ന ലോകം അടക്കി ഭരിച്ച അഹങ്കാരിയായ ചക്രവർത്തി തീക്കുണ്ടത്തിലേക്ക് എറിഞ്ഞപ്പോൾ പടച്ചവൻ അതിൽ നിന്ന് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെട്ടു ും മുഹറം പത്തിന്റെ ദിവസത്തില. വഖദ് ഉമിറ ബിറബ്ഹി പൊന്നുമോൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വേണ്ടി സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തതും മുഹറം പത്തിന്റെ ദിവസത്തില. വഉഗ്രിഖ ഫിർഔൻ യൗമ ആഷൂറാ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ബദ്ധവൈരിയായ ഫറവമാരെ പടച്ചവൻ ചെങ്കടലിൽ മുക്കിക്കൊന്നതും മുഹറം പത്തിന്റെ ദിവസത്തില. വകശഫൽ ബലാഅൻ അയ്യൂബ് അലൈഹി സ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കാലങ്ങളോളം പരീക്ഷണമായിട്ട് പടച്ചവൻ കൊടുത്ത മാരകമായ രോഗമുണ്ടല്ലോ, ആ രോഗത്തിന് പടച്ചവൻ ശിഫാ കൊടുത്ത് പൂർത്തീകരിച്ചതും യൗമ ആഷൂറ മുഹറം പത്തിന്റെ ദിവസത്തില. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചതും മുഹറം പത്തിന്റെ ദിവസത്തില. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നഷ്ടപ്പെടുത്തിയ രാജാധികാരം പടച്ചവൻ തിരിച്ചു നൽകിയതും മുഹറം പത്തിന്റെ ദിവസത്തില. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രസിദ്ധമായ ജനനമുണ്ടായതും മുഹറം പത്തിന്റെ ദിവസത്തില. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പടച്ചവൻ ആകാശത്തിലേക്ക് ഉയർത്തി കൊണ്ടുപോയി അവിടെ സംരക്ഷിക്കുന്നതിന് തുടക്കം കുറിച്ചതും മുഹറം പത്തിന്റെ ദിവസത്തില. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുകൾക്ക് പറഞ്ഞു കൊടുത്തു. എങ്കിൽ പിന്നെ ഈ ദിവസത്തേക്കാൾ മഹത്വമുള്ള മറ്റു ദിവസങ്ങൾ ഉണ്ടാകുമോ? അതൊക്കെ ഉണ്ടാവട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ, മുഹറം പത്തിന് പ്രത്യേകതകൾ നിബിധങ്ങൾ പറഞ്ഞ് ഇത്രത്തോളം കൃത്യമാക്കി കൊടുത്തുവെങ്കിൽ ഓരോ പ്രവാചകന്മാരുടെയും ജീവിത മേഖലകളിലെ അവിസ്മരണീയമായ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം കുറിച്ച പുണ്യദിനമാണ് മുഹറം പത്തിന്റെ ദിവസം. അള്ളാഹ് ഞങ്ങളെയും നീ കബൂലാക്കണേ റഹ്മാനെ, അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അതുകൊണ്ട് നബിതങ്ങൾ പറയുകയാണ്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗബ സ്വീകരിച്ച ദിവസം മുതൽ, ആ മുഹറം പത്തിന്റെ ദിവസം മുതൽ, അതിന് നന്ദി സൂചകമായി ആദം നബി തുടർന്നും മരണം വരെ എല്ലാ മുഹറം പത്തിനും നോമ്പ് പിടിച്ചു അത്രേ. ഇതേപോലെ പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ സംഭവിച്ച അവിസ്മരണീയമായ സംഭവങ്ങൾക്ക് മുഹറം പത്ത് സാക്ഷിയായതിന്റെ പേരിൽ, അതാത് പ്രവാചകന്മാരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, അതാത് വർഷത്തിന് ശേഷം കടന്നെത്തിയ മുഹറം പത്തിന് എല്ലാ പ്രവാചകന്മാരും നോമ്പെടുത്തിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിനാണെന്ന് പറഞ്ഞു. ആ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് പിറ്റേ വർഷം മുതൽ ആദം നബി നോമ്പ് പിടിച്ചത് എന്ന് ചരിത്രത്തിൽ പറയുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ജുദി പർവ്വതത്തിൽ അടിഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്തിയ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. വസ്തവത് അലൽ ജുദി വഖീല ബുഅദൽ ലിൽ ഖൗമി ളാലിമീൻ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിനെ ജുദി പർവ്വതത്തിൽ ഉറപ്പിച്ച് നൂഹ് നബിയെയും 70-80 പേരടങ്ങുന്ന സംഘ വിശ്വാസികളെ രക്ഷപ്പെടുത്തിയതും മുഹറം പത്തിന്റെ ദിവസത്തിലായതുകൊണ്ട് ഫസ്വാമഹു ശുക്ര,
തൊട്ടടുത്ത വർഷം മുതൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നന്ദി സൂചകമായി ആ ദിവസം നോമ്പെടുക്കുകയും അനുയായികളോട് നോമ്പെടുക്കാൻ പറയുകയും ചെയ്തു. അതേപോലെ ഈ ദിവസത്തെ പറയുകയാണ്, മൂസാ നബിക്കും ബനു ഇസ്രായേലിയർക്കും ചെങ്കടൽ കീറിക്കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തുകയും ഫിറഔനെ മുക്കിക്കൊല്ലുകയും ചെയ്ത ദിവസം മുഹറം 10 ആയതുകൊണ്ട് ഫസാമൂഹു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലിയരും അതിന്റെ നന്ദി സൂചകമായി പിറ്റേ വർഷം മുതൽ കൃത്യമായി മരണം വരെ നോമ്പെടുത്തിരുന്നു. എന്നിട്ട് ഫഇനസ്തതഅത അല്ലാ യഫൂതക സൗമഹു ഫഫ്അൽ, നിനക്ക് സാധിക്കുന്നുവെങ്കിൽ ആ ദിവസത്തെ നോമ്പ് നഷ്ടപ്പെടുത്താതെ നീ ആ നോമ്പ് അനുഷ്ഠിക്കണം. സുബ്ഹാനല്ലാഹ്. നബിതങ്ങൾ വെറുതെ പറയുന്നതല്ല, നബിതങ്ങൾ അനുഷ്ഠിച്ച നോമ്പാണ് നമ്മളോട് അനുഷ്ഠിക്കാൻ പറയുന്നത്. മക്കയിൽ വെച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഷൂറയുടെ നോമ്പ് അനുഷ്ഠിച്ചു. സഹാബാക്കളെ അത് സഹാബാക്കളോട് ആ നോമ്പ് പിടിക്കാൻ അനുവദിച്ചില്ല. മക്കയിൽ വെച്ച് മദീനയിലേക്ക് നബിതങ്ങൾ ഹിജറ പോയ ആദ്യഘട്ടം നിർബന്ധമായും അനുഷ്ഠിക്കുവാൻ സഹാബത്തുകളോട് പറഞ്ഞു. മദീനയിലേക്ക് ഹിജറ പോയി ആ വർഷം മുഹറം 10 എല്ലാ സഹാബത്തുകളും നിർബന്ധമായ ബുദ്ധിയോടെ ആ മുഹറം 10 നോമ്പെടുക്കണമെന്ന് സഹാബത്തുകളോട് കൽപ്പിക്കുകയും നബിതങ്ങൾ നോമ്പെടുക്കുകയും ചെയ്തു. പിറ്റേ വർഷമാണല്ലോ ഹിജറ 2ാം വർഷമാണല്ലോ റമള്ളാനിന്റെ നോമ്പ് നിർബന്ധമായത്. ഹിജറ 2ാം വർഷം റമള്ളാൻ നോമ്പ് നിർബന്ധമായപ്പോൾ ആഷൂറയുടെ നോമ്പ് ഐച്ഛികമായ നോമ്പായി, സുന്നത്തായ നോമ്പായി. അതേപോലെ അയ്യാമുൽ ബീളിന്റെ നോമ്പ്, എല്ലാ അറബി മാസത്തിന്റെയും 13, 14, 15 നോമ്പ് ആദ്യം നബിതങ്ങൾ അത് നിർബന്ധ ബുദ്ധിയ അനുഷ്ഠിച്ചിരുന്നു. സ്വഹാബത്തുകളോട് പലരോടും അത് നിർബന്ധപൂർവ്വം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഹിജറ 2ാം വർഷം റമള്ളാൻ നോമ്പ് നിർബന്ധമായപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? റമള്ളാ 12 മാസമാകുന്ന ഒരു വർഷത്തിന്റെ ഒരു മാസമുണ്ടല്ലോ റമള്ളാൻ എന്ന മാസം, പരിപൂർണമായി നോമ്പെടുക്കൽ പടച്ചവൻ നിർബന്ധമാക്കി. കുതിബ അലൈക്കുംസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലകും തത്തഖൂ. 2ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയുടെ 183ാമത്തെ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് ഹിജറ 2ാം വർഷമാണ്. ആ റമള്ളാനിലെ നോമ്പ് നിർബന്ധമായതും ആ വർഷമാണ്. അപ്പോൾ നബിതങ്ങൾ സ്വഹാബത്തുകളോട് പറഞ്ഞു, മുഹറം 10 നിർബന്ധമായി നിങ്ങൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പ് ഓരോ അറബി മാസത്തിന്റെയും 13, 14, 15 അയ്യാമുൽ ബീളിന്റെ നിർബന്ധമായും അനുഷ്ഠിച്ച നോമ്പ് ഇനി മുതൽ ഐച്ഛികമാണ്. സാധിക്കുന്നവര് മാത്രം അത് പിടിച്ചാൽ മതി, അത് സുന്നത്താക്കി മാറ്റപ്പെട്ടു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഉണ്ടായിരുന്ന 10 വർഷത്തിൽ 9 വർഷവും ഇങ്ങനെ തന്നെയായിരുന്നു. 10ാം വർഷം അഥവാ നബിതങ്ങളുടെ വഫാത്തിന്റെ വർഷമുണ്ടല്ലോ, ആ വർഷം നബിതങ്ങൾ സ്വഹാബത്തുകളോട് പറഞ്ഞു, ലഇം ബഖീതു ഇലാ ഖാബിലിൻ ലസൂമന്നത്താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഈ മുഹറം 10നോടൊപ്പം മുഹറം 9ന്റെയും കൂടി നോമ്പനുഷ്ഠിക്കും. എന്താ കാരണമെന്നോ, മുഹറം ഈ ഹിജറ 10ാം വർഷം നബിതങ്ങൾ സ്വഹാബത്തുകളോട് പറഞ്ഞത് എന്താണെന്നോ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ മുഹറം 10ന്റെ ഒരു നോമ്പ് മാത്രമല്ല മുഹറം 9ന്റെയും കൂടി നോമ്പെടുക്കും. അത് പറയാൻ കാരണം എന്താണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കളിൽ അഗ്രഗണ്യനായ റഈസുൽ മുഫസ്സിരിൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ഖദിമ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബിതങ്ങൾ മദീനയിലേക്ക് എത്തിയപ്പോൾ ഫവജദൽ യഹൂദ യസൂമൂന യൗമ ആഷൂറ, ജൂതന്മാര് നബിതങ്ങളെ കാണാൻ വന്നു, അവിടെ എത്തിയെന്നറിഞ്ഞു. അങ്ങനെ അവരുമായി നബിതങ്ങൾ സംസാരിച്ചപ്പോൾ അവര് നോമ്പുകാരായിരുന്നു. ഫസഅലഹും അൻ ദാലിക, നബിതങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മുഹറം 10 നോമ്പെടുക്കുന്നത്, എന്ത് കാരണത്താലാണ് നോമ്പെടുക്കുന്നത്? ഫഖാലു, അവർ പറഞ്ഞു, ഇന്ന ഹാദൽ യൗമ അള്ളാഹു ഫീഹി മൂസ വ ബനീ ഇസ്രായീൽ അലാ ഖൗമി ഫിർഔൻ, എന്ന് പറഞ്ഞാൽ ഫിർഔനിന്റെ ആധികാരികതയിൽ നിന്ന് മൂസാ നബിയെ രക്ഷപ്പെടുത്തി, ബനു ഇസ്രായീലിയരും രക്ഷപ്പെടുത്തി. ഈ മുഹറം 10ന്റെ ദിവസത്തിലാണ് ഫിർഔൻ എന്ന മൂസാ പ്രവാചകനാണെന്നും ദൈവമാണെന്നുമാണല്ലോ ജൂതന്മാരുടെ വാദം.
അപ്പോ മൂസായെ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മഹത്വവൽക്കരിച്ച് വിശ്വസിക്കുന്ന ജൂതന്മാർ അവർ പറഞ്ഞു, മൂസ പ്രവാചകന്റെ മൂസയുടെ ബദ്ധവൈരിയായ ഫറോവമാരെ മുക്കിക്കോ കൊല്ലപ്പെട്ടതും രക്ഷപ്പെടുത്തിയതും മൂസമാരെ മൂസ നബിയെയും ബനൂ ഇസ്രായീലിനെയും രക്ഷപ്പെടുത്തിയതും ഈ മുഹറം പത്തിന്റെ ദിവസമാണ്. ഫനഹ്നു നസൂമുഹു തഅലീമല്ലഹു, ഞങ്ങളുടെ സ്മര്യ പുരുഷനെ രക്ഷപ്പെടുത്തിയ ദിവസം ആ ദിവസമായതുകൊണ്ട് ഞങ്ങൾ ആ ദിവസം നോമ്പെടുക്കുന്നു എന്ന് ആ ജൂതന്മാര് പറഞ്ഞു അത്രേ. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതിന്റെ മറുപടി കൊടുത്തത്, നഹ്നു ഔലാ ബി മൂസ മിൻകും, മൂസ നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് നബി തങ്ങൾ സ്വഹാബത്തുകളോട് പറഞ്ഞു, ഫഅമറ ബി സൗമിഹി, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, മുഹറം പത്തിന്റെ നോമ്പ് എടുക്കുന്നവരോട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ മുഹറം ഒൻപതിന്റെയും കൂടി നോമ്പെടുക്കും. എന്താ കാരണം എന്നറിയോ, ഖാലിഫുൽ യഹൂദ വൻ നസാറ, ജൂത ക്രൈസ്തവർ എന്തെങ്കിലും ആരാധനാ മനോഭാവത്തോടെ ചെയ്യുന്നുവെങ്കിൽ അതിനോട് താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് നിങ്ങൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കരുത്, അല്പം കൂടി അനുവദനീയമായ രീതിയിൽ അവർക്കെതിരെ നിന്ന് പ്രവർത്തിക്കണമെന്നാണ് നബി തങ്ങളുടെ ആ ഒരു സംസാരത്തിന്റെ ഉപദേശത്തിന്റെ ധ്വനി. അതുകൊണ്ട് നബി തങ്ങൾ എന്തു പറഞ്ഞു, മുഹറം പത്തിന്റെ ദിവസത്തിൽ ഇവരൊക്കെ നോമ്പ് പിടിക്കുന്നു, നമ്മളും നോമ്പ് പിടിക്കുന്നു, നമ്മൾക്കൊരു പ്രത്യേകതയും ഇല്ല. നഹ്നു ഔലാ ബി മൂസ മിൻകും, ഇവരെക്കാൾ ഈ ജൂതന്മാരെക്കാൾ മൂസ നബിയോട് ഏറെ കടപ്പെട്ടവർ നമ്മളാണല്ലോ. അതുകൊണ്ട് സ്വഹാബത്തുകളെ, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഈ ജൂതന്മാരും നസറാക്കളുമൊക്കെ അവരവരുടെ സ്മര്യ പുരുഷനെയും ദിവസങ്ങളെയും സ്മരിച്ചുകൊണ്ട് നന്ദി സൂചകമായി നോമ്പെടുക്കുന്നത് പോലെയല്ല നമ്മൾ നോമ്പെടുക്കേണ്ടത്, നമ്മൾ അവർക്കെതിരായിട്ട് നിന്നിട്ട് അള്ളാഹുവിന് സ്മരണ പുതുക്കണം, നമ്മൾ മുഹറം ഒൻപതിന്റെയും നോമ്പ് പിടിക്കണം. പക്ഷേ അത് കഴിഞ്ഞുള്ള റബീഉൽ അവ്വലിലാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. ആ മുഹറം ഒൻപതിന് ഒരിക്കൽ പോലും നബി തങ്ങൾക്ക് നോമ്പെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ചരിത്രത്തിലൂടെ മനസ്സിലാക്കാം. പക്ഷെ നബി തങ്ങളുടെ ആ വാക്ക് മഹത്വവൽക്കരിക്കപ്പെടേണ്ട വാക്കാണല്ലോ, അതെല്ലാ സ്വഹാബത്തുകളും സ്വീകരിച്ചു. തൊട്ടടുത്ത വർഷം മുതൽ അവർ നബി തങ്ങളുടെ വേർപാടിന്റെ ദുഃഖത്തിൽ തന്നെയും ആണെങ്കിലും അവർ മുഹറം ഒൻപതിനും പത്തിനും തുടർന്ന കാലം നോമ്പെടുത്തു വന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കും ആ മുഹറം പത്തിന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ട് ജൂത നസാറാക്കൾക്ക് എതിരായി നിന്നുകൊണ്ട് ഇബാദത്തിന് അനുകൂലമാക്കണമല്ലോ. അതുകൊണ്ട് മുഹറം ഒൻപതിനും പത്തിനും നോമ്പെടുക്കണം. അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. ഇമാം യാഫിഈ റഹ്മഹുല്ലാ മഹാനവറുടെ ഗ്രന്ഥത്തിൽ ഒരു ചരിത്ര സംഭവം പറയുന്നുണ്ട്, കേൾക്കണം. രീഇയ് എന്ന സ്ഥലത്ത് ഒരു മഹാൻ ജീവിച്ചിരുന്നു. അയാളുടെ വീട്ടിൽ ആഷൂറ ദിവസത്തിൽ, ആ മഹാന്റെ വീട്ടിൽ കാര്യപ്പെട്ട ആളാ, ജനങ്ങൾ അംഗീകരിക്കുന്ന ആളാ, സമൂഹത്തിന്റെ ഇടയിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിത്വമാണ്, എല്ലാവരും ആദരിക്കുന്ന ഒരു മഹാനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മുഹറം പത്തിന്റെ ദിവസം ഒരു സാധുവായ ഒരു ദരിദ്രൻ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഈ പരിശുദ്ധമായ ദിവസത്തിന്റെ മഹത്വം കൊണ്ട് എനിക്ക് കുറച്ച് റൊട്ടിയും കുറച്ച് മാംസവും ഒക്കെ തരണം, കുടുംബ പട്ടിണിയാണ്, കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും ഉണ്ട് എന്ന്. ഒരു പക്ഷേ ആ മഹാൻ ഈ വന്ന ആളെ അവിശ്വസിച്ചുകൊണ്ടാവാം, അതല്ലെങ്കിൽ മഹാന്റെ അടുക്കൽ എടുത്തു കൊടുക്കാനൊന്നും കയ്യിൽ പ്രത്യേകിച്ച് ഇല്ലാത്തത് കൊണ്ടാവാം അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ചെയ്, നീ ഉച്ചയ്ക്ക് വാന്ന് പറഞ്ഞു. രാവിലെ വന്ന് ചോദിച്ചു, അപ്പൊ അദ്ദേഹത്തോട് വന്ന് ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഈ സാധുവായ മനുഷ്യൻ പ്രതീക്ഷയോടെ പുറത്ത് കാത്തുനിന്ന് ഉച്ച സമയമായപ്പോ ഈ മഹാന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പോ അദ്ദേഹത്തിന് മറുപടി ഒന്നും പറയാൻ സാധിക്കുന്നില്ല. നീ വൈകുന്നേരത്തിൽ വരാൻ പറഞ്ഞു. അങ്ങനെ വൈകുന്നേര സമയത്ത് ഈ മഹാന്റെ വീട്ടിലേക്ക് ആ സാധുവായ മനുഷ്യൻ കയറി ചെന്നു. അപ്പോ പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, തരാൻ പറ്റുന്നതൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അവിശ്വസിച്ചത് കൊണ്ടാവാം, എന്തുമാവട്ടെ, ആന്തരികമായ രഹസ്യ വിഷയത്തിലേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട. ഇമാം യാഫിഈ എന്ന മഹാനുഭാവൻ പറയുന്ന സംഭവമാണ് രീഇ എന്ന സ്ഥലത്താണ്. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ സാധുവായ മനുഷ്യൻ പ്രതീക്ഷയോടെ കാത്തുനിന്നതാണല്ലോ, മുഹറം പത്തിന്റെ ദിവസത്തിന്റെ ബർക്കത്തുകൊണ്ട് ചോദിച്ചതാണല്ലോ, പ്രതീക്ഷിച്ച് കാത്തുനിന്നിട്ട് രാവിലെ ചെല്ലാൻ പറഞ്ഞപ്പോ രാവിലെ ചെന്നപ്പോ ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞു, ഉച്ചയ്ക്ക് ചെന്നപ്പോ വൈകുന്നേരം വരാൻ പറഞ്ഞു, വൈകുന്നേരം ചെന്നപ്പോ ഒന്നുമില്ല. ഒരു പക്ഷേ ആ മഹാനുഭാവന്റെ കൈകളിൽ വൈകുന്നേരം എത്തുമ്പോഴേക്കും എന്തെങ്കിലും വരും, അപ്പോൾ കൊടുക്കാമെന്ന നല്ല ചിന്തയോടെ പറഞ്ഞതുമായിരിക്കാമല്ലോ. എന്തുമാവട്ടെ, മറ്റുള്ളവരെ കുറിച്ച് നല്ലത് കരുതണമല്ലോ, നമുക്ക് അങ്ങനെ കരുതാം. അങ്ങനെ എന്തു ചെയ്തു, വൈകുന്നേരം ചെന്നപ്പോഴും ഒന്നും തരാനില്ല എന്ന് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ആ സാധുവായ മനുഷ്യൻ വളരെ വിഷമത്തോടെ വീടിന്റെ പുറത്തേക്കിറങ്ങി ഇങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ
ഒരു ക്രൈസ്തവൻ സഹോദരന്റെ വീട് കണ്ടു, നല്ല ഭംഗിയുള്ള ഒരു വീട്, അത്യാവശ്യം സൗകര്യങ്ങളും വിഭവങ്ങളും ഒക്കെ ഉള്ള ഒരു വീട്. ആ ക്രൈസ്തവ സഹോദരന്റെ വീട്ടിന്റെ, അദ്ദേഹമാണെങ്കിൽ വീടിന്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ഈ സാധുവായ മനുഷ്യൻ പറഞ്ഞു, ഈ ദിവസത്തിന്റെ മഹത്വം കൊണ്ട് എനിക്ക് കുറച്ച് ഇറച്ചിയും കുറച്ച് റൊട്ടിയും അല്പം ദിർഹമും നിങ്ങൾ തരണം. എന്റെ വീട്ടിൽ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമുണ്ട്. ആ ക്രൈസ്തവനായ മനുഷ്യൻ ഈ സാധുവിനോട് ചോദിച്ചു, എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത? ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് പറഞ്ഞുതാ എന്ന് ആ ക്രിസ്ത്യാനിയായ ആ മനുഷ്യൻ ഈ സാധുവിനോട് ചോദിച്ചപ്പോൾ ഈ സാധു മുഹറം പത്തിന്റെ ചരിത്രം അങ്ങോട്ട് ആകത്തുക വിശദീകരിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്, ഈ സാധുവിന്റെ മനസ്സിനെ കോരിത്തരിപ്പിക്കുന്ന രീതിയിലാണ് ആ ക്രൈസ്തവ സഹോദരൻ മറുപടി കൊടുത്തത്. ഉടൻ തന്നെ അംഗരക്ഷകരോട്, കാര്യസ്ഥന്മാരോട്, വീട്ടിലെ ജോലിക്കാരോട് വിളിച്ചു പറഞ്ഞു. ആ ജോലിക്കാര് പുറത്തേക്ക് കൊണ്ടുവച്ചത് 10 ചാക്ക് ഗോതമ്പാണ്, 100 മണ്ണ് ഇറച്ചിയാണ്, 20 ദിർഹമും ആ സാധുവിന് കൊടുത്തു. ഇത് ഇപ്പോൾ മാത്രമല്ല നിന്റെ വീടിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നീ പറയുകയും ഈ ദിവസത്തിന്റെ ചരിത്രം വിശദീകരിക്കുകയും ചെയ്തു. ഈ ദിവസത്തിന്റെ മഹത്വം കൊണ്ടാണല്ലോ നീ ചോദിച്ചത്. ഈ ദിവസം ഒരുപാട് മഹത്വമുള്ളതാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ മാസവും ഇതേ ദിവസം നീ ഇവിടെ വന്നാൽ നിനക്ക് ഇതേപോലെ 10 ചാക്ക് ഗോതമ്പും 100 മണ്ണ് ഇറച്ചിയും 20 ദിർഹമും നൽകുന്നതാണെന്ന സന്തോഷ വാർത്തയും ആ സാധുവിനോട് പറഞ്ഞു, സന്തോഷിപ്പിച്ച് പറഞ്ഞയച്ചു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ സാധുവായ മനുഷ്യൻ ഇതെല്ലാം കൂടി ഏറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ അത് കൊണ്ടുപോയി. അങ്ങനെ അന്ന് വൈകുന്നേരം രാത്രിയായപ്പോൾ അപ്പുറത്ത് താമസിക്കുന്ന മഹാനുണ്ടല്ലോ, രാവിലെ ചെന്നപ്പോൾ ഉച്ചയ്ക്ക് വരാനും, ഉച്ചയ്ക്ക് ചെന്നപ്പോൾ വൈകുന്നേരം വരാനും, വൈകുന്നേരം ചെന്നപ്പോൾ ഇവിടെ ഒന്നും തരാനില്ല എന്നും പറഞ്ഞ് മടക്കി അയച്ച ആ മഹാനായ മനുഷ്യനുണ്ടല്ലോ, സ്മര്യ പുരുഷൻ. ആ വ്യക്തി രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ സ്വപ്നത്തിൽ കാണുകയാണ്. എന്താണ് സ്വപ്നമെന്നോ, 2 കൊട്ടാരങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് സ്വർണത്തിൻ്റെതാണ്, മറ്റൊന്ന് വെള്ളിയുടേതാണ്. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ പുറം ഭാഗം ആസകലം കാണാൻ പറ്റുന്നതാണ്, പുറത്തു നിന്നുള്ളിലേക്ക് നോക്കിയാൽ ഉള്ളും ആസകലം കാണാൻ പറ്റുന്നതാണ്. ഉടനെ ഈ മഹാനായ മനുഷ്യൻ അതിന്റെ പാറാവുകാരോട് ചോദിച്ചു, ഈ 2 സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊട്ടാരങ്ങൾ ആരുടേതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അതിന്റെ പാറാവുകാര് ഈ മഹാനോട് സ്വപ്നത്തിൽ മറുപടി പറയുകയാണ്, ഇത് താങ്കൾക്കുള്ളതായിരുന്നു, പക്ഷേ അത് മറ്റൊരാള് തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് താങ്കൾക്കുള്ളതായിരുന്നു, പക്ഷേ ഇത് മറ്റൊരാള് തട്ടിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് പകൽ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് യാചിച്ച ഒരു സാധുവിനെ പല പ്രാവശ്യം മടങ്ങി വരാൻ പറഞ്ഞിട്ട് അവസാനം ഒന്നുമില്ല എന്ന് വെറും കൈയോടെ നിങ്ങൾ മടക്കി അയച്ചില്ലേ? നിങ്ങൾക്ക് വേണ്ടി അത് കൊടുത്തിരുന്നുവെങ്കിൽ, എന്തെങ്കിലും കൊടുത്ത് അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് തരാൻ വേണ്ടി പടച്ച തമ്പുരാൻ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളതാണിത്. നിങ്ങളിൽ നിന്നിത് തട്ടപ്പെട്ടു പോയി, മറ്റൊരാൾ ഇത് ഏറ്റെടുത്തു പോയി. ആരാണിത് ഏറ്റെടുത്തത് എന്ന് ചോദിച്ചപ്പോൾ അയൽവാസിയായ ക്രൈസ്തവന്റെ രൂപത്തെ കാണിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. നേരം വെളുത്തു. ഈ മഹാനായ മനുഷ്യൻ നിലവിളിയോടെ ആ ഹസ്രത്ത ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റു. നഷ്ടപ്പെട്ടതിന്റെ വ്യസനത്തിൽ ഇറങ്ങി ക്രൈസ്തവന്റെ വീട്ടിലേക്കോടി. അവിടെ ചെന്നു, താങ്കൾ എന്ത് പുണ്യമാണ് ഇന്നലെ ചെയ്തത് എന്ന് ആ ക്രിസ്ത്യാനിയോട് ചോദിച്ചു. അപ്പോ പ്രത്യേകിച്ച് എടുത്തു പറയാനൊന്നുമില്ല. അല്ല, എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്താ കാരണം? കാരണം പറയാം, നിങ്ങൾ എന്താ ചെയ്തതെന്ന് പറ. ഇന്നലെ ഒരു സാധുവായ മനുഷ്യൻ ഇവിടെ വൈകുന്നേരം വന്നിരുന്നു. ഇന്നലത്തെ ദിവസത്തിന്റെ പോരിശ പറഞ്ഞു തന്നിട്ട് ആ ദിവസത്തിന്റെ പോരിശ കൊണ്ട് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു. ആ ദിവസത്തിന്റെ മഹത്വം ഞാൻ വിശദമായി ചോദിച്ചപ്പോൾ എല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുത്തുവിട്ടത് മാത്രമല്ല, എല്ലാ മാസവും ഇതേപോലെ നിങ്ങൾ ഇവിടെ വന്നാൽ ഇത് ഇതേപോലെ തരാമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോ ഈ മഹാനായ മനുഷ്യൻ ആ ക്രൈസ്തവനോട് പറയുകയാണ്, നിങ്ങൾ ഇന്നലെ കൊടുത്ത ആ ധർമ്മമുണ്ടല്ലോ, അതിന്റെ പ്രതിഫലം എനിക്ക് തരുമോ? നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ അതിന്റെ പ്രതിഫലം ഇപ്പോ തന്നെ നിങ്ങൾക്ക് തരാം. അപ്പൊ എന്താ
അങ്ങനെ പറയാൻ കാരണം ഈ മഹാനായ മനുഷ്യന് സ്വപ്നത്തിന്റെ വാർത്ത അറിയിച്ചു. ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, അപ്പൊ എനിക്കുള്ളതായിരുന്നു, ആ സാധു എന്റെ അടുക്കൽ വന്നിരുന്നു, ഞാൻ മടക്കി അയച്ചു, അങ്ങനെയാണ് വൈകുന്നേരം നിങ്ങളുടെ അടുക്കലേക്ക് എത്തിയത്. എനിക്കുള്ളതായിരുന്നു, അത് തട്ടിക്കളഞ്ഞു, അത് നിങ്ങൾക്ക് ലഭിക്കണം, പക്ഷെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കില്ല, കാരണം നിങ്ങൾ അമുസ്ലിമാണ്. അതുകൊണ്ട് ഈമാനുള്ളവർക്ക്, വിശ്വാസമുള്ളവർക്ക് പരലോകത്തിലേക്ക് ചെല്ലുമ്പോൾ അത് നേടാനാവുകയുള്ളൂ. നിങ്ങൾ ഏതായാലും അത് കൊടുത്തല്ലോ, പക്ഷെ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് തന്നേരേ, ഞാൻ നിങ്ങൾക്ക് പകരമായി എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ തരാം. അപ്പൊ ആ ക്രൈസ്തവനായ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എന്ത് തന്നാലും ഞാൻ അത് തരില്ല, പക്ഷെ അത് ഞാൻ നേടിയെടുക്കും. എങ്ങനെ നേടിയെടുക്കും? അദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് കലിമയെ പഠിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹാദത്തു കലിമ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുസ്ലിമായി ആ സമയം തന്നെ അബോധാവസ്ഥയിലേക്ക് പോവുകയും കലിമ പറഞ്ഞുകൊണ്ട് അബോധാവസ്ഥയിലേക്ക് പോയി അവിടെ കിടന്ന് മരണപ്പെടുകയും ചെയ്തു. ഇമാം യാഫിഈ റഹിമഹുല്ല ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ ചരിത്ര സംഭവം നമുക്ക് വിശദീകരിച്ച് തരികയാ. സ്നേഹമുള്ളവരെ, ഒരൊറ്റ ചരിത്രം മാത്രമാ പറഞ്ഞത്, അനവധി നിരവധി ചരിത്ര സംഭവങ്ങളുടെ കൂമ്പാരങ്ങൾ നമുക്ക് നിരത്തി വെക്കാനുണ്ട് മുഹറം പത്തിന് വേണ്ടി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മുഹറം പത്തിന്റെ മാത്രം നോമ്പെടുത്താൽ പോരാ, മുഹറം ഒൻപതിന്റെയും നോമ്പെടുക്കണം. എത്രത്തോളം? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന്റെ ആശയത്തിൽ വരുന്നുണ്ട്, മുഹറം പത്തിന്റെ പവിത്രത നേടാൻ വേണ്ടി ആരെങ്കിലും ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്താൽ, ഉദാഹരണം ഒരു അനാഥ ബാലന് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിച്ചാൽ, ഒരാൾ അനാഥ കുട്ടിയുടെ തലയിൽ കാരുണ്യത്തിന്റെ തലോടൽ ഒന്ന് തലോടിയാൽ, ആ അനാഥ ബാലന്റെ തലയിലുള്ള മുടിയുടെ എണ്ണം കണ്ട് പാപമോചനം ആ തടകിയവന് ലഭിക്കുമെന്ന്. സുബ്ഹാനല്ലാഹ്, എന്ത് പ്രതിഫലമാ! ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ സംഭവങ്ങൾക്ക് സാക്ഷിയായ പരിശുദ്ധമായ മുഹറം പത്തിന്റെ ദിവസം, ആ ദിവസത്തിന്റെ പോരുഷ മനസ്സിലാക്കിക്കൊണ്ട് നബിതങ്ങളുടെ കൽപ്പനയെ ഉൾക്കൊണ്ടുകൊണ്ട് നാളെ ഇൻഷാല്ലാ നമ്മൾ നോമ്പെടുക്കണം, മറ്റന്നാളും നമ്മൾ നോമ്പെടുക്കണം, മുഹറം ഒൻപതിനും പത്തിനും നോമ്പെടുക്കണം. ഈ വർഷം മാത്രമല്ല, മരിക്കുന്നതുവരെ എല്ലാ വർഷവും നോമ്പെടുക്കണം. അതിലൂടെ കഴിഞ്ഞ ഒരു വർഷത്തെ, ഒരു വർഷക്കാലത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ആ ദിവസത്തിന്റെ നന്ദി സൂചകമായി ചെയ്ത നോമ്പ് മടച്ചവൻ സ്വീകരിക്കുകയും ചെയ്താൽ, അതുമാത്രമല്ല ഫർള് ഖളാ ആയി പോയിട്ടുള്ളതിനെ ഖളാ വീട്ടുന്നു എന്ന് നിയത്തെടുക്കുകയും കൂടി ചെയ്താൽ സുന്നത്തും കിട്ടി, പരിശുദ്ധിയും കിട്ടി, സ്വീകാര്യതയും കിട്ടി, ഫർളിന്റെ നോമ്പ് ഖളാ വീട്ടാനും സാധിച്ചു. പറഞ്ഞതും കേട്ടതും അനുസരിച്ച് അമൽ ചെയ്യാൻ അല്ലാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهوേ കരുണ്യവാനായ പടച്ചവനെ നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, നന്മയുടെ നസീഹത്ത് പടച്ചവനെ അതിനർഹതപ്പെട്ടവർക്ക് കേൾക്കുവാനുള്ള വകയിലെത്തിച്ചു കൊടുക്കുന്നു റഹ്മാനെ. ഇതൊരു സൽക്കർമ്മമായി നീ കബൂലാക്കണേ അല്ലാ. ഇതേതുവരെ തുടർത്തി കൊണ്ടുപോകുമെന്നറിയില്ല റഹ്മാനെ. മരണം വരെ ഈ പരിശുദ്ധമായ ദീനീ നസീഹത്ത് നടത്തിക്കൊണ്ടിരിക്കുവാനും അള്ളാഹുവെ ഇത് പറയുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും ജീവിതത്തിൽ പരിവർത്തനം വരുത്തി, മാറ്റവ്യത്യാസങ്ങൾ വരുത്തി, നന്മയിലേക്ക് ചേക്കേറാനും തിന്മകളിൽ നിന്നൊഴിഞ്ഞു നിൽക്കാനും, ഇത് പറയുന്നവനും കേൾക്കുന്നവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നവർക്കും ഇതിനെ പ്രചരിപ്പിക്കുന്നവർക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഇൽമ് വർദ്ധിപ്പിക്കണേ അല്ലാ. നിന്റെ വിധിവിലക്കുകളെ അക്ഷരം പ്രതി അനുസരിച്ച് ജീവിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. സ്വലാത്ത് മജ്ലിസുകളിൽ നിരന്തരം പങ്കെടുക്കുന്ന ഒരു സഹോദരിയുടെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ.
പടച്ചവനെ അദ്ദേഹത്തിന് സ്വർഗീയ സോപാനം നൽകണേ അല്ലാ. മറ്റൊരു സഹോദരിയുടെ ഭർത്താവിന് COVID-19 പടച്ചവനെ അത് വിധിച്ചിട്ടുണ്ട് റഹ്മാനെ, അത് പോസിറ്റീവ് ആയിട്ടുണ്ട് റഹ്മാനെ. മനസ്സിന് ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. ഭയത്തിൽ നിന്ന് പടച്ചവനെ നിന്റെ മേൽ തവക്കുലാക്കുന്ന മാനസിക അവസ്ഥയിലേക്ക് പരിവർത്തനം നൽകണേ റഹ്മാനെ. പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, ദുരന്ത വാർത്തകളൊന്നും കേൾപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഹലാലായ മുറാദ് ഹാസിലാവാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവർക്ക് നീ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, മുത്ത് നബി ഏതൊക്കെ ഖൈറിന് വേണ്ടി ദുആ ചെയ്തു ആ നന്മകളെ ഞങ്ങളും ചോദിക്കുന്നു അല്ലാ. പൊന്നാര നബി കാവല് തേടിയ എല്ലാ ഷർറു ബലാ മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളും കാവല് തേടുന്നു അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലിൽ പെടുത്തണേ അല്ലാ. ഇത് നിന്റെ പൊരുത്തത്തിന് വേണ്ടി സമർപ്പിക്കുന്നു റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين برحمتك يا ارحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم.